ideas. Here is activities. Simple question. Little girl and umbrella. Let's review the story. How does the author describe the rainy season? The first question is that, how does the author describe the rainy season? ഈ സ്റ്റോറിയിൽ എങ്ങനെയാണ് ഓതർ റെയിനി സീസൺ മഴക്കാലത്ത് എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്? സെക്കൻഡ് ക്വസ്റ്റ്യൻ, വാട്ട് ഡു യു തിങ്ക്? അപ്പൊ എവിടെയാണ് ഈ ആൻസർ ഉണ്ടാകുക? ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ എവിടെ ഉണ്ടാകുക? ഫസ്റ്റ് പാർട്ടിലാണ്, ഫസ്റ്റ് ലെറ്റർ. നമ്മളെ ഈ ചാപ്റ്ററിന്റെ ലിറ്റിൽ ഗേൾസിന്റെ ചാപ്റ്ററിന്റെ ആദ്യ ഭാഗത്തുണ്ട്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, വാട്ട് ഡു യു തിങ്ക് ഓഫ് ഗ്രേസ് ആറ്റിറ്റ്യൂഡ് ടുവാർഡ്സ് ലിലി? What is your opinion about? What do you think? നിങ്ങൾ എന്താണ് കരുതുന്നത്? About ഏതിനെ കുറിച്ചാണ്, ഏതിനെ കുറിച്ച് കരുതുന്നതാണ് ചോദിക്കുന്നത്? ഗ്രേസിസ് ആറ്റിറ്റ്യൂഡ്, ഗ്രേസിയുടെ മനോഭാവം. ഗ്രേസി എന്താ പറഞ്ഞത്? ഐ വിൽ നോട്ട് അക്കമ്പനി യു വിത്ത് യു, നിന്നെ കൂട്ടില്ല. ടുവാർഡ്സ് ലിലി, ആ ആറ്റിറ്റ്യൂഡ് നല്ലതാണോ? What is your opinion? ടുവാർഡ്സ് ലില്ലി, ലില്ലിയോട്. ടുവാർഡ്സ് ലില്ലി എന്ന് പറഞ്ഞാൽ ലില്ലിയോട് എന്താണ് അവരുടെ ആറ്റിറ്റ്യൂഡ്? നിങ്ങൾക്ക് അതിനെ നിങ്ങളുടെ അഭിപ്രായം എന്താ അതിനെ കുറിച്ച്? ദാറ്റ് ഈസ് സെക്കൻഡ് ക്വസ്റ്റ്യൻ. തേർഡ് ക്വസ്റ്റ്യൻ ഈസ് ദാറ്റ്, വാട്ട് ഈസ് ഡിസ്ക്രൈബ് ദ ആൻസ് ക്യാരക്ടർ? ഡിസ്ക്രൈബ് ദ ആൻസ് ക്യാരക്ടർ ഇൻ ദി സ്റ്റോറി. ഈ ആൻഡിന്റെ ക്യാരക്ടർ, ആൻഡ് എന്ന് പറഞ്ഞാൽ അവിടെ ആരാണ്? ഒരു ടൈറ്റ് ഫിസ്റ്റഡ് അല്ലേ, ടൈറ്റ് ഫിസ്റ്റഡ് ആയ ഒരു വുമൺ ഉണ്ട്. ലക്ഷനൊക്കെ കാണിച്ചു എന്ന് പറഞ്ഞ വുമൺ, അതിനെ കുറിച്ച്. ആ അമ്മയുടെ ക്യാരക്ടർ, ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എന്താ സ്വഭാവം, സ്വഭാവം എന്താണെന്ന് നോക്കിയിട്ട് എതിലുണ്ട് ആ അമ്മ എങ്ങനത്തെ ആളാണ്, എന്താണ് ആ അമ്മക്ക് പ്രശ്നങ്ങൾ എന്നൊക്കെ എന്ത് ചെയ്യാ നോക്കിയിട്ട് ഇങ്ങനെ ഇതാ. ഫോർത്ത് ക്വസ്റ്റ്യൻ, ഇഫ് യു വർ ലിലീസ് ഫ്രണ്ട്, നിങ്ങളാണ് ഇവിടെ ലില്ലിന്റെ ഫ്രണ്ട് എന്ന് കൂട്ടിക്കോളൂ. നിങ്ങളാണ് ആരുടെ ലില്ലീസ് ഫ്രണ്ട്? നിങ്ങളാണ്. How would you help her? ഇങ്ങനെ ആവുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അവരെ സഹായിക്കുക? ആരെ, ലില്ലി എങ്ങനെ നിങ്ങളെ സഹായിക്കും എന്നാണ് ഫോർത്ത് ക്വസ്റ്റ്യൻ. അപ്പൊ ആൻസർ എങ്ങനെ ചെയ്തിട്ടുണ്ട്? ഐ വിൽ, ഇഫ് ഐ വേർ ദ ഫ്രണ്ട് ഓഫ്, ഇഫ് യു വേർന്നുള്ളത് ഇഫ് ഐ വേർ ലിലി ഫ്രണ്ട്, ലിലീസ് ഫ്രണ്ട്, ഞാൻ ലില്ലിയുടെ ഫ്രണ്ട് ആയിരുന്നെങ്കിൽ ഐ വുഡ് വെച്ചിട്ട് ഐ ഡബ്ല്യു ഒ യു എൽ ഡി ഐ വുഡ് എന്ത് ചെയ്യും? ഐ വുഡ് ഹെൽപ്പ്, സഹായിക്കുമായിരുന്നു. എങ്ങനെ സഹായിക്കും എന്ന് ഇവിടെ ഇത്. ഇനി നെക്സ്റ്റ് ലെറ്റ്സ് റൈറ്റ് ആൻ. ലിലി വാസ് സ്റ്റാൻഡിങ് സ്കൂൾ വരാണ്ട. ലിലി വാസ് സ്റ്റാൻഡിങ് വന്ന് സ്കൂൾ വരാം. ലിലി എവിടെ നിൽക്കുന്നത്? സ്കൂൾ വരാണ്ടിൽ നിൽക്കുകയാണ്. ദ ക്ലാസ് ടീച്ചർ ഗേസി ആൻഡ് അതർ ചിൽഡ്രൻ വേർ ലുക്കിംഗ് അറ്റ് ഹർ. ക്ലാസ് ടീച്ചറും കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു? അവളെ അവളങ്ങനെ നോക്കുന്നു. ലിലീസ് ഫേസ് ബിക്കെയിം പെയിൻ. പെയിൻ എന്ന് പറഞ്ഞാൽ ആകെ വിളറി വെളുത്തു, ആകെ ഷൈ ആയി. വാട്ട് വുഡ് ലിലീസ് തോട്ട്? ആ സമയത്ത് ലില്ലി ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാവും. ആ സമയത്ത് ലില്ലിയുടെ ചിന്തകൾ എന്തൊക്കെയാണ്? അതാണ് നമ്മൾ ക്രിസ്ത്യൻ, ലില്ലിയുടെ തോട്ട്. ഓക്കെ, ലില്ലിന്റെ തോട്ട് എഴുതാനാണ് ഇവിടെ, ഇവിടെ ഈ സ്ഥലത്ത് എന്ത് ചെയ്യണം? ലില്ലിയുടെ തോട്ട് എഴുതണം ഇവിടെ, അല്ലെങ്കിൽ നോട്ട്ബുക്കിൽ എഴുതാം. ഓക്കെ, തോട്ട് എങ്ങനെ എഴുതുക? തോട്ട് എന്ന് പറഞ്ഞാൽ ഫീലിങ്സ് ആണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താണ്? സെക്കൻഡ് ആക്ടിവിറ്റി, ലില്ലി ടോൾഡ് ബേബി എവറിഥിങ്. ലില്ലി ബേബിയുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ബേബി എന്ന് പറഞ്ഞാൽ ഇയാളെ സിബ്ലിങ്സ്. എവരിങ് ദാറ്റ് ഹാഡ് ഹാപ്പൻഡ് സ്കൂൾ, സ്കൂൾ നടന്ന എല്ലാ സംഭവങ്ങളും ബേബിയോട് കിട്ടുന്നു പറഞ്ഞു. ബേബി കൺസോൾഡ് ഹർ. ബേബി കൺസോൾഡ് തന്നെ എന്താ, കൺസോൾഡ് തന്നെ ആശ്വസിപ്പിച്ചു എന്നാണ്. റൈറ്റ് എ ലൈക്ലി കോൺവെർസേഷൻ. ഇവർ തമ്മിൽ നടക്കുന്ന കോൺവെർസേഷൻ ബിറ്റ്വീൻ ലിലി ആൻഡ് ബേബി. സ്കൂൾ വിട്ടതിന് ശേഷം ലിലിയും ബേബിയും തമ്മിൽ നടക്കുന്ന സംഭാഷണമാണ് ഇവിടെ ചെയ്തേണ്ടത്. ഹായ്, ഹലോ എന്നൊക്കെ തുടങ്ങുന്ന സംഭാഷണം. മിനിമം 5 എക്സ്ചേഞ്ചെങ്കിലും വേണം എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻ ആണത്. ഓക്കെ, ഇനി നെക്സ്റ്റ്, ഗോ ആൻഡ് സ്റ്റാൻഡ് വരാന്ത. ടീച്ചർ പറഞ്ഞതാണ്, ടീച്ചർ ഡിഡ്ന്റ് അലോ ലിലി എൻ്റർ ക്ലാസ്. ടീച്ചർ ലിലിയെ വീട്ടിൽ സ്കൂളിലേക്ക് കടത്തിയില്ല. What do you think about the teacher's behavior? Teachers ingana behavior cheyan pattuvo? Ee teacher patti ningal abhiprayam endanu? What do you think about the teacher's character? Ee teacher's behavior ne kurichu ningal abhiprayam endanu? Write your views on few sentences. Ee teacher cheyda seriyano? Ivide endeyya ningal ezhuka? Ezhurana nu mathramalla endana kaaranam ezhanam?
ഫോർത്ത് ക്വസ്റ്റ്യൻ എന്താണ്? പിക്ക് ഔട്ട് ദ വേർഡ്സ് ആൻഡ് സെന്റൻസസ് ഫ്രം ദ സ്റ്റോറി വിച്ച് ടെൽ യു ദ ലില്ലി ആൻഡ് ബേബി വർ പുവർ. ലില്ലിയും ബേബിയും പാവപ്പെട്ടവരാണ് എന്ന് പറയുന്ന ഒരു സെന്റൻസ് ഇതിലുണ്ട്. ആ സെന്റൻസ് എന്ത് ചെയ്യാം? ഇവിടെ എടുത്ത് ചെയ്യുക. ഓക്കെ, ഇവിടെ എന്ത് ചെയ്യണം? ഇവിടെ ഓക്കെ. നെക്സ്റ്റ്, ലില്ലിയും ബേബിയും പാവമാണ്, പാവമാണ്, സാമ്പത്തികമായിട്ട് വളരെ ഇല്ലാത്തവരാണ് എന്നെങ്ങനെ കിട്ടും? ടെക്സ്റ്റ് ബുക്കിൽ അവരെ പാവ അവരുടെ ഡ്രസ്സിനെ കുറിച്ച് പറയുന്ന ഭാഗങ്ങളുണ്ട്, കുടയില്ലാത്ത ഇല്ല എന്ന് പറയുന്ന ഭാഗങ്ങളുണ്ട്. അതൊക്കെ കണ്ടെത്തിയിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ്, ഈ ശ്രൈൻ ജോയ്ഫുൾ എക്സ്പീരിയൻസ് ചെയ്യും. ഈ മഴ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ഇഷ്ടമുള്ളതാണ്, നമുക്ക് ഇഷ്ടമുള്ള സംഗതിയാണ് മഴ എന്ന് പറഞ്ഞാൽ. ഇഷ്ടമാണോ മഴ? അങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടമില്ലെങ്കിൽ എന്താണ്? അയ്യോ, ഇവിടെ ഈസ് റെയിൻ എ ജോയ്ഫുൾ എക്സ്പീരിയൻസ്, മഴ നിങ്ങൾ കൊള്ളാറുണ്ടോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് റൈറ്റ് എ ബ്രീഫ് പാരഗ്രാഫ് അബൌട്ട് റെയിൻ, മഴയെ കുറിച്ച് ഒരു പാരഗ്രാഫ്, ഒരു ചെറിയ പാരഗ്രാഫ് എഴുതിയാൽ ഇവിടെ ഇവിടെ മഴ പെയ്യും പെയ്യുമ്പോൾ നിങ്ങൾ അത് ആസ്വദിക്കാറുണ്ട്. മഴ ജോയ്ഫുൾ എക്സ്പീരിയൻസ് ആണോ എന്നെന്ത് ചെയ്യാം? എഴുതുക. മാത്രമല്ല അതിൻ്റെ ബാക്കി കൂടെ എഴുതണം. ഓക്കെ, ദാറ്റ്സ് ഓൾ ദിസ് ആക്ടിവിറ്റീസ്. താങ്ക് യു, ഹാവ് എ നൈസ് ഡേ.